സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹോൾ വീഡിയോ ആണ്, ആമസോൺ ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് ചുരിദാർ സെറ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 4 ചുരിദാർ സെറ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആകെ ഒരു ചുരിദാർ സെറ്റിന് മാത്രമേ കുർത്ത മാത്രമായിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും പാൻറ്റും ഷോളൊക്കെ ഉള്ള നല്ല അടിപൊളി ചുരിദാർ സെറ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ മൊത്തം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ ചുരിദാർ സെറ്റുകൾ ഓർഡർ ചെയ്തതിന് വ്യത്യാസമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ചുരിദാർ എടുക്കാം. നല്ല രസം കേട്ടോ കാണാൻ. ഒരു ലൈറ്റ് റോസ് ഷെയ്ഡായിട്ട് അതിലിങ്ങനെ ഒരു ബ്രൗൺ ഡിസൈൻസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ക്ലോത്ത് ആണെങ്കിലും നല്ല കട്ടിയുള്ള ക്ലോത്ത് ആട്ടോ. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചത് കുറച്ച് നൈസായിരിക്കും ക്ലോത്ത് എന്നാണ്, പക്ഷേ നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ്. ഇതിങ്ങനെ ഒരു പാൻ്റാണ്, ഒരു പലാസോ പാൻ്റ് കേട്ടോ. താഴെ ഇങ്ങനെ ബോർഡറിൽ ഇങ്ങനത്തെ ഒരു സിൽവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലൊരു പിന്നെ ഒരു ഡിസൈനാണ്, ഒരു ബ്രൗൺ അല്ല ഒരു സിൽവർ ടൈപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കാലിൻ്റെ തുമ്പത്ത് നമുക്ക് സിൽവറിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ടോപ്പ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ സാധനം. പിന്നെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടുകഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് അറിയുമോ? ഒരു സിൽക്കല്ല ഒരു നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഷൈനിങ്, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ കൈയിൻ്റെ ഈ ഭാഗത്തും ഉണ്ട് കേട്ടോ, ഇതുപോലെ സിൽവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല നീളമുണ്ട് കേട്ടോ. ഇതിൻ്റെ തുമ്പത്തും ഇതുപോലെ സിൽവർ വർക്ക് ഉണ്ട്. നല്ല ചുരിദാറാണ്, വർത്ത് ആണ് കേട്ടോ. ഒരു പ്രശ്നമില്ല, വാങ്ങിക്കഴിഞ്ഞാൽ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു ഷോളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ചുരിദാർ സെറ്റ്. വാങ്ങിയാൽ യാതൊരു പ്രശ്നമില്ല, വെറുതെ ക്യാഷ് പോകില്ല കേട്ടോ. നല്ല ഷൈനിങ് ആയിട്ടുള്ള ഷോൾ. ഇതിങ്ങനെ സൈഡ് ഷോളൊക്കെ ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഈ ഷോളിൻ്റെ സൈഡിലും ഉണ്ട് കേട്ടോ ഇതുപോലത്തെ സിൽവർ വർക്ക്. അതുകൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ കുഴഞ്ഞൊരു ടൈപ്പ് ക്ലോത്താണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടാം, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഷോള് ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഷോളിങ്ങനെ ഇടാം അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ തലയിലൂടെ ഒക്കെ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം കിടിലമല്ലേ. നല്ല രസമാട്ടോ, നല്ല ക്ലോത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെക്കമെൻഡബിൾ ആണ്. ആര് വാങ്ങണം എന്നുള്ളവർക്കൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഒരു പ്രശ്നമില്ല, നല്ല അടിപൊളി ചുരിദാർ സെറ്റ് കേട്ടോ. ഒരു ക്വാളിറ്റിയിൽ ഒരു പ്രശ്നമില്ല. നെക്സ്റ്റ് എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ചുരിദാർ സെറ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ, അങ്ങനെ തന്നെ അല്ലേ ഈ ഒരു യെല്ലോ കളറിന് പറയുക, ഒരു ലൈറ്റായിട്ടൊരു യെല്ലോ, കുത്തുന്ന യെല്ലോ അല്ല, ഒരു ഡള്ളായിട്ടുള്ളൊരു യെല്ലോ കളറിൻ്റെ കൂടെ ഒരു ഗ്രീൻ ആയിട്ടുള്ള ഷോള് കോമ്പിനേഷനായിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കാം. ടോപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, മുട്ടും കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. അത് പിന്നെ ഞാൻ ലെങ്ത്തിനനുസരിച്ചിരിക്കുമല്ലോ ആൾക്കാരുടെ. നല്ല ലെങ്ത് ഉണ്ട്, പക്ഷെ ചെറിയൊരു ടോപ്പൊന്നല്ല. പിന്നെ ക്വാളിറ്റി പറയാതെ വയ്യ കേട്ടോ. നല്ല ക്ലോത്താണ്, ഒരു നേരിയ ഒരു എന്താ പറയുക, ഭയങ്കര നിഴലടിക്കുന്ന അങ്ങനത്തെ ഒന്നുമല്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഒരു ജൂട്ടും അല്ല, അങ്ങനത്തെ ഒരു ഭയങ്കര കോട്ടൺ നൈസായിട്ടുള്ള അങ്ങനെയൊന്നുമല്ല. നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ. വർത്താണ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ല ഇത് കൈക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. രണ്ട് കൈക്കും ഈ ഒരു ഡിസൈൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വലിയൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ബോട്ടം പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ബാക്കിലും ഡിസൈൻ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ പലാസോ പാൻ്റ് കേട്ടോ. അടിയിലിങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്, ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതും നല്ല ഫിറ്റാണ് കേട്ടോ. നമ്മൾ സൈസിനനുസരിച്ച് തന്നെ ഓർഡർ ചെയ്താൽ മതിയാവുമെന്നാണ് തോന്നുന്നത്. എനിക്ക് ഫിറ്റായിട്ടുണ്ട്, എല്ലാ ചുരിദാറും ഫിറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഷോള് നല്ല ഷോളാട്ടോ, നല്ല എന്താ പറയുക, നല്ല കട്ടിയുള്ള ഷോളാണ്. ഷോളിൻ്റെ താഴെ ഇതുപോലെ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റും.
ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ഇതാണ്. നമ്മുടേതായിട്ടുള്ള ഫംഗ്ഷൻസ് അല്ല, ഇപ്പോൾ വേറെ ഏതെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ജസ്റ്റ് വേണം എന്നുള്ളവർക്കൊക്കെ ഇടാം. കാഷ്വൽ വിയർ അല്ല, ഒരു ചെറിയൊരു പാർട്ടി വെയർ പോലത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ തുമ്പത്ത് ഇങ്ങനെ വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ ഒരു വർക്ക്. പിന്നെ ഇതിൻ്റെ രണ്ട് ഭാഗം, രണ്ട് തുമ്പത്തും ഇതാ ഇതുപോലുള്ള ഒരു വർക്കാണ് കേട്ടോ. വലിയൊരു ഷോള്, നമുക്ക് നമ്മളെ കവർ ചെയ്യാൻ മാത്രമുള്ള ഷോളുണ്ട് കേട്ടോ. ഇതുണ്ടോ, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് ഷോൾ ചുറ്റുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലാത്തൊരു ഷോൾ ചുറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് വൺ ഓഫ് മൈ ഫേവറേറ്റ് ചുരിദാർ സെറ്റ്. നെക്സ്റ്റ് ഞാൻ മേടിച്ചിട്ടുള്ളത്, അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്തത് ഞാൻ പെർച്ചേസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ഒരു കോട്ടൺ ആയിട്ടുള്ളൊരു ചുരിദാർ സെറ്റാണ്, ഫിറ്റാണ്. പിന്നെ എന്താ പറയുക, ഇപ്പം ഞാൻ എക്സലാണ് ഓർഡർ ചെയ്തത്, അപ്പം കറക്റ്റ് എനിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ഫിറ്റായിട്ടുള്ള ചുരിദാർ തന്നെയാണ് കേട്ടോ. പിന്നെ ലൂസും ടൈറ്റും അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് പാകം ചുരിദാർ സെറ്റ് ഇങ്ങനെയാണ്. രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമേജിൽ കാണിക്കുന്നത് ഒരു റെഡ് കളറായിട്ടാണ്, പക്ഷെ എനിക്ക് കയ്യിൽ കിട്ടിയ സമയത്ത് ഇങ്ങനെ ഒരു റോസ് കളറായിട്ടാണ്. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, കാണാൻ ഭംഗിയുണ്ട്. പിന്നെ അവരതിൽ എഴുതുന്നുണ്ട് പിന്നെ കളർ വേരിയേഷൻസ് ഉണ്ടാവും എന്നുള്ളത്, അപ്പം പിന്നെ വലിയ പ്രശ്നമില്ല. കോട്ടൺ, കോട്ടൺ ആണ് കേട്ടോ. ഇത് നല്ല കംഫർട്ടാണ് വിയർ ചെയ്യാനായിട്ട്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഇടുമ്പോൾ നല്ല സുഖമാണ്, ലൈറ്റ് വെയ്റ്റ് ഫീലാണ് കേട്ടോ. കൈക്ക് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനൊരു വർക്കാണുള്ളത്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ മറ്റേ അനാർക്കലി മോഡലാണ് കേട്ടോ. ഭയങ്കര ഉടുപ്പ് പോലെയല്ല, പക്ഷേ എന്താ പറയുക, അടി സൈഡ് ഭാഗത്തൊന്നും സ്ലിറ്റ് ഇല്ല കേട്ടോ. കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ടുള്ളതാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഇതുപോലെയുള്ളൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതാ, ഇതിനൊരു കൂടെ ഉള്ളതൊരു പലാസോ പാൻറ്റാണ് കേട്ടോ. പ്ലെയിനായിട്ടുള്ളൊരു പലാസോ പാൻറ്റ്, ആ ഒരു പാറ്റേൺ തന്നെ, ആ ഡ്രസ്സിൻ്റെ പാറ്റേൺ തന്നെയുള്ള പലാസോ പാൻറ്റ്. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാ ഇതുപോലെ ഷോളാണ് കേട്ടോ. ഷോളും ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ നല്ല മാച്ചും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കോട്ടണാണ്, നന്നായിട്ടിങ്ങനെ കുഴഞ്ഞു കിടക്കും, നമുക്ക് നല്ല വിയർ ചെയ്യാൻ നല്ല കംഫർട്ടാണ്. ഇതും കഴിഞ്ഞു, ഇനി നമ്മൾ ലാസ്റ്റ് മേടിച്ചൊരു ചുരിദാർ സെറ്റ് ഇതാണ് കേട്ടോ. ചുരിദാർ സെറ്റല്ല ആക്ച്വലി ഇത്, ഇതൊരു കുർത്ത സെറ്റാണ് കേട്ടോ. ഒരു കുർത്ത ടോപ്പും പിന്നെ അതിൻ്റെ കൂടെ ഒരു ഷോളും, പാൻറ്റില്ല, അത് ഓൾറെഡി സൈറ്റിലുണ്ട് പാൻറ്റില്ല എന്നുള്ളത്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു ഉടുപ്പ് ടൈപ്പ്, നേരത്തെ നമ്മൾ കണ്ടില്ല, അതാ ഇപ്പം കണ്ടില്ലേ, അതുപോലുള്ളൊരു ഉടുപ്പ് ടൈപ്പാണ്. പക്ഷെ കുറച്ചും കൂടെ ഒരു ഉടുപ്പ് പോലെയാണ്, താഴെയൊക്കെ നല്ല വിടുത്ത്, നല്ല എന്താ പറയുക, വിടുത്തല്ല, നല്ല ഇങ്ങനെ ഉടുപ്പ് പോലെയാണുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഉടുപ്പ് പോലെയുള്ളത് മാച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് വിയർ ചെയ്താൽ നല്ല രസമുണ്ടാവും. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഷോള് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഉള്ള ഷോള് ഇത് ഇങ്ങനെ ഒരു ഷോളാണ് കേട്ടോ. ഇങ്ങനൊരു കോട്ടൺ ഷോളാണ്, രണ്ടും കോട്ടൺ ആട്ടോ. ഇങ്ങനൊരു കോട്ടൺ ഷോളാണ് ഇത്. എന്താ പറയുക, ഷോള് ഇടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഇതിങ്ങനെ സൈഡിലൂടെ ഇട്ടിട്ട് മറ്റേ ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അല്ലാത്തവർ ഇതിങ്ങനെ തലയിലൂടെ ഇട്ടാലും നല്ല രസമൊക്കെ ഉണ്ടാവും. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ആണെങ്കിലോ ഒരു വൈറ്റ് ഷോള് പെയർ ചെയ്തിട്ടാൽ സംഭവം നല്ല സ്റ്റാൻഡേർഡ് ആവുകയും ചെയ്യും കേട്ടോ. നല്ലൊരു ക്ലോത്ത്, നല്ല കോട്ടൺ ക്ലോത്താണ്, സോഫ്റ്റ് ആണ് കേട്ടോ. നേരത്തെ കണ്ട പോലെ തന്നെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. ക്വാളിറ്റിക്കൊന്നും യാതൊരു പ്രശ്നമില്ല, നല്ലൊരു ടോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാർ സെറ്റും കഴിഞ്ഞു. അപ്പോൾ നാല് ചുരിദാർ സെറ്റാണ് ഞാൻ ടോട്ടൽ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ഒരു ചുരിദാർ സെറ്റിന് മാത്രമേ പാൻറ്റ് ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാത്തിനും പാൻറ്റും ഷോളും ടോപ്പും അടക്കം വരുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം, ഞാൻ ലിങ്ക് കൊടുക്കാം. പിന്നെന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുന്നത് വിചാരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ചെയ്തു തരാം. താങ്ക് യു.